ആ മാങ്ങാത്തലേന്റെ കാര്യം സൂരജിന്റെ കാര്യം അവന്റെ കാര്യം പോക്കാ, സത്യമായിട്ട് പോക്കാണ്. നിന്നെ അവൻ കല്യാണം കഴിച്ചില്ലെങ്കിൽ, സീരിയസ്ലി ഞാൻ പറയാം, ഇതുപോലൊരു ഫ്രണ്ടിനെ ഞാൻ കണ്ടിട്ടില്ല. ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നതിന് ഒരു ഗ്യാപ്പ് ഉണ്ട്, മനസ്സിലായില്ലേ? ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അതിനപ്പുറമാണ് അവൻ എന്ന് ഞാൻ പറയും. എന്തുകൊണ്ട് പറയും എന്ന് വെച്ചാല്, അവൻ ഇട്ട ടീഷർട്ട് നീ ഇടുന്നു, നീ ഇട്ട ടീഷർട്ട് അവൻ ഇടുന്നു, ഞാൻ കണ്ടോണ്ടിരിക്ക, ഞാൻ മാത്രമല്ല പ്രേക്ഷകരെല്ലാവരും കണ്ടോണ്ടിരിക്കുകയാണത്, മനസ്സിലായില്ലേ? പ്രേക്ഷകരെല്ലാം കണ്ടോണ്ടിരിക്കുകയാണത്. നീ ഇട്ട ടീഷർട്ട് അവൻ ഇടുന്നു, അവൻ ഇട്ട ടീഷർട്ട് നീ ഇടുന്നു, അത് രണ്ടുപേരുടെ ഫോട്ടോയും പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യുന്നു. ഇതിൽ ഞങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഉടുതുണ്ടി പോലും മാറ്റിക്കൊടുക്കാവുന്ന ഫ്രണ്ട്ഷിപ്പാണെന്ന് മനസ്സിലാക്കണോ? പോട്ടെ, നിന്നെ നാളെ കല്യാണം കഴിക്കുന്ന ഏത് കോന്തനായാലും ശരി, അവൻ എന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക? ഇട്ട ഡ്രസ്സ് പോലും മാറ്റിയിട്ടിട്ടാണ് ഇവിടെ എന്നെ കല്യാണം കഴിച്ചെന്നല്ലേ ചിന്തിക്കത്തുള്ളൂ. സത്യമായിട്ട് ഇതൊരാണൊരുത്തന്നെ പിടിക്കത്തില്ല. അന്തസ്സുള്ള മീശയും വെച്ചിരിക്കുന്ന ഒരു നട്ടലുള്ള ഒരാണാണ് നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവന് ഇത് ഊഹിക്കുന്നതിന് അപ്പുറമാണ് അയ്യേ എന്നേ ചിന്തിക്കത്തുള്ളൂ. ഒരു ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ അമ്മേനെ കൂട്ടിയില്ല, സഹോദരനെ കൂട്ടിയില്ല, അച്ഛനെ കൂട്ടിയില്ല, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ആ മരക്കോന്തനെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. അഭിപ്രായങ്ങൾ മുഴുവൻ അവനാ പറയുന്നത്. ഇതൊക്കെ കാണുമ്പോ ആർക്കാ കുരു പൊട്ടാത്തത്? നിന്നെ കല്യാണം കഴിക്കുന്ന ഏത് കോന്തനാണോ അവന് മീശയും ഇല്ല, നട്ടലും ഇല്ല, ഒരു ആണും അല്ലാത്തവനാണ് നിന്നെ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവന് ഒരു ഉടുപ്പ് ഉണ്ടാവില്ല. ടീഷർട്ട് ഇട്ട് മാറ്റിയാലും എന്തായാലും, ടീഷർട്ട് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാലും എന്താണ്, കൂടെ നിന്ന് ഇന്റർവ്യൂ പോയിട്ട് അഭിപ്രായം, ചിലപ്പോ കല്യാണം കഴിഞ്ഞാലും അവനായിരിക്കും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഓവറായി പോകും. വേണ്ട, ഞാൻ ഓവറാക്കാൻ നിൽക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ, അപ്പൊ ഇനി അവന്റെ കാര്യം എടുത്തു നോക്കട്ടെ, അവന് കിട്ടുന്ന ഏത് പെണ്ണാണെങ്കിൽ ശരി, ഒരു നട്ടലുള്ള സ്ത്രീ ആയിരിക്കില്ല. കാരണം എന്ന് വെച്ചാല് ഇതുപോലെ ടീഷർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അവളുടെ കൂടെ ഇങ്ങനെ ഒലിപ്പിച്ച് നടക്കുന്ന ഒരുത്തനെയാണല്ലോ ഞാൻ കിട്ടിയെന്നുള്ള അത് അവനും ഉണ്ടാവും. എന്തായാലും കല്യാണം കഴിക്കുകയാണെങ്കിൽ നിറന്ന് പറഞ്ഞ സിനിമകളെ നിങ്ങൾ അങ്ങ് നിറത്തിൽ പോലും, സത്യം പറഞ്ഞ ഒരു സിനിമ ഡയറക്ടർ പോലും ഇത്തരം രീതിയിൽ എഴുതി കൂട്ടിയിട്ടില്ല. ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്തിട്ട് നടക്കുന്നതാണെന്ന് അവസാനം വരെയും അവരങ്ങനെ പരിപാടിയൊന്നും സിനിമയിൽ പോലും ഇല്ല. അതിനപ്പുറമാണ് നിങ്ങളുടെ കാട്ടിക്കൂട്ടായ, മനസ്സിലായി? കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എനിക്ക് അതുകൊണ്ടാണ് നിന്നെ ഇഷ്ടമില്ലാത്തത്, സീരിയസ്ലി പറയോ, നിന്നെ ഇഷ്ടമില്ലാത്തത് അതുകൊണ്ട് തന്നെയാണ്. വൾഗറായിട്ട് എനിക്ക് അങ്ങനെയൊന്നും പറയാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഒരാളെ ഇത്രയും ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ പറയാനുള്ള കാര്യം നീ ശരിയല്ല, അത്ര തന്നെ. എനിക്കിനി എന്നാ വേണമെങ്കിലും കാണിക്കാം. ഇതപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ഓൾ ഓവർ കുറഞ്ഞു കഴിഞ്ഞപ്പോ നീ അപ്പൊ തന്നെ പിറ്റേ ദിവസം തന്നെ അടിച്ച് കയറ്റി. അത് എങ്ങനെ കയറ്റി എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. കയ്യിൽ കാശുള്ളവനാകുമ്പോ എന്തും ആകാലോ. കിട്ടിയ 100 ദിവസം കൊണ്ട് നീ ഉണ്ടാക്കിയ ആ കപ്പിനില്ല, അതുകൊണ്ട് നീ കെട്ടിപ്പിടിച്ച് കിടന്നു പറയാം. ഞാൻ ഇത് കെട്ടിപ്പിടിച്ച് കിടന്നു പറയാം, അതിന്റേതായ വാല്യൂ ഉണ്ട്, നല്ല സുഖമായിട്ടുള്ള വാല്യൂ ഉണ്ട്. കാരണം ഞാൻ ഇത് അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് ഞാൻ വാങ്ങിച്ച കപ്പാണ്. വില കുറഞ്ഞാലും വേണ്ടില്ല, പ്ലാസ്റ്റിക് ആയാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല, ഇത്ര പോലും വാല്യൂ നിനക്ക് കിട്ടിയ കപ്പിന് ഇല്ല. മനസ്സിലായില്ലേ? അർഹതയില്ല, മനസ്സിലായില്ലേ? ബിഗ് ബോസ് മലയാള സീസൺ 4 ടൈറ്റിൽ വിന്നർ ആയിരുന്നു ദിൽഷ. ദിൽഷ അൺഡിസേർവിംഗ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരായിരുന്നു രംഗത്തെത്തിയത്. റോബിന്റെ ഫാൻ ബേസ് ഒന്നുകൊണ്ട് മാത്രമാണ് ദിൽഷ വിന്നറായത് എന്നായിരുന്നു പലരും പറഞ്ഞത്. എന്നാൽ പുറത്തിറങ്ങിയപ്പോൾ ദിൽഷ ആദ്യം തന്നെ ഒഴിവാക്കിയതുമായ ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു. ഇപ്പോഴത്തെ ദിൽഷക്കെതിരെ കടുത്ത വിമർശനങ്ങളുമായി ലൈവിലെത്തിയിരിക്കുകയാണ് ദയാച്ചു.